തമിഴ്നാട്ടിലെ തിരുപ്പൂരിൽ വാഹനാപകടത്തിൽ മരിച്ച കൊല്ലം ഉമയനെല്ലൂർ സ്വദേശികളായ നാല് യുവാക്കളുടെ മൃതദേഹങ്ങൾ സംസ്കരിച്ചു. ഉമയനെല്ലൂർ ജമാഅത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം ഇന്നലെ രാത്രി 3 മണിയോടെയാണ് മൃതദേഹങ്ങൾ സംസ്കരിച്ചത്. യുവാക്കളെ അവസാനമായി കാണാൻ ആയിരങ്ങളാണ് പാതിരാത്രിയിലും എത്തിയത്. നിർധന കുടുംബങ്ങളുടെ അത്താണിയും ഉറ്റ സുഹൃത്തുക്കളുമായിരുന്ന നാല് യുവാക്കളുടെ മരണമാണ് ഉമയനെല്ലൂർ ഗ്രാമത്തെ കണ്ണീരിലാഴ്ത്തിയത്. തമിഴ്നാട്ടിലെ തിരുപ്പൂരിൽ വെള്ളിയാഴ്ച നടന്ന അപകടത്തിലാണ് നാല് പേരും മരിച്ചത്. വസ്ത്രവ്യാപാരികളായ യുവാക്കൾ തുണി വാങ്ങുന്നതിനായി തിരുപ്പൂരിൽ പോയി മടങ്ങുന്നതിനിടെ ഇവർ സഞ്ചരിച്ചിരുന്ന കാറിൽ ചരക്ക് ലോറി ഇടിക്കുകയായിരുന്നു. കമ്പിവിള ജെ ആർ മൻസിലിൽ വലിയവിള വീട്ടിൽ അബ്ദുൽ ജലീൽ, പേരയം കൂടാരം എസ് ജെ ഹൗസിൽ ഷുഹൈബ്, പുളിക്കത്തുണ്ടിൽ റനീഷ് മൻസിലിൽ റനീഫ്, ആദിച്ചനെല്ലൂർ പ്ലാക്കാട്ട് മുഹമ്മദ് റാഫി എന്നിവരാണ് മരിച്ചത്. ഇവരുടെ കൂടെയുണ്ടായിരുന്ന മഞ്ഞാലിമുക്ക് പാറക്കുളം സ്വദേശി സജാദിനെ ഗുരുതര പരിക്കുകളോടെ തിരുപ്പൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി തിരുപ്പൂരിൽ നിന്നും മൃതദേഹങ്ങളുമായി പുറപ്പെട്ട ആംബുലൻസുകൾ ഇന്നലെ രാത്രി 11 മണിക്കാണ് ഉമയനെല്ലൂരിലെത്തിയത്. മതചടങ്ങുകൾ പൂർത്തിയാക്കി 12 മണിയോടെ മൃതദേഹങ്ങൾ ഉമയനെല്ലൂർ മുസ്ലിം ജമാഅത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ പൊതുദർശനത്തിന് വച്ചു. സ്ത്രീകളടക്കം വൻ ജനാവലിയാണ് അവസാന നോക്കു കാണാനായി എത്തിയത്. 1 മണിയോടെ പൊതുദർശനം പൂർത്തിയാക്കി മൃതദേഹങ്ങൾ വീടുകളിലേക്ക് കൊണ്ടുപോയി. അടുത്ത ബന്ധുക്കൾക്ക് കാണാൻ അവസരം നൽകിയതിനു ശേഷം രാത്രി തന്നെ മൃതദേഹങ്ങൾ സംസ്കരിച്ചു. മരിച്ച ഷുഹൈബ് ബി കോം വിദ്യാർത്ഥിയാണ്. 6 മാസം മുമ്പാണ് അബ്ദുൽ ജലീലിന്റെ വിവാഹം കഴിഞ്ഞത്. വിവിധ ജോലികളിൽ ഏർപ്പെട്ടിരുന്ന ഇവർ കുറച്ചു കാലം മുമ്പാണ് വസ്ത്രവ്യാപാര രംഗത്തേക്ക് ഇറങ്ങിയത്. ജീവിത പ്രാരാബ്ധത്തിന് പരിഹാരം തേടി ഒരുമിച്ച ഉറ്റ സുഹൃത്തുക്കൾ ഒടുവിൽ മരണത്തിലും ഒന്നിച്ചു. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊല്ലം.